നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന ബസ്സിനെ കുറിച്ച് ഒടുപ്പും തൊങ്ങലും വെച്ച വാർത്ത നൽകിയെന്നാണ് മാധ്യമങ്ങൾക്കെതിരെ ഇടതാണികൾ ഉന്നയിക്കുന്ന ആക്ഷേപം. എന്താണ് വാസ്തവം? ഒരു ബസ്സായിരുന്നു ഇതുവരെ ട്രോളുകളുടെയും കളിയാക്കലുകളുടെയൊക്കെ ഒരു അടിസ്ഥാനം. ദൂരത്ത് നിന്ന് ആക്ഷേപം നേരിട്ടു. കാര്യം സർക്കാർ ഇത്തരം പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് ഒരു 1 കോടി രൂപ ചെലവിട്ടൊരു ബസ് വരുന്നു. അതിൽ മന്ത്രി അതൊരു പുതുമയാണ്. കാര്യം മന്ത്രിമാരെ എല്ലാവരും ഒരു ബസ്സിൽ സഞ്ചരിക്കുന്നു കേരളം മുഴുവൻ. ഒരു പുതുമയാണ് അതിനകത്ത്. ആ ബസ്സിനകത്തുള്ള പ്രയോജനങ്ങളെക്കുറിച്ച് അല്ല സോറി സൗകര്യങ്ങളെക്കുറിച്ചൊക്കെ ആയിരുന്നു, ആർഭാടത്തെക്കുറിച്ചായിരുന്നു ഒരുപാട് ട്രോളുകൾ വന്നത്. ശരിക്കും എങ്ങനെ കാണുന്നു പിന്നെ മാധ്യമങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ വല്ലാണ്ട് എന്താണ് കൂടുതൽ പെരുപ്പിച്ച് കാട്ടിയോ ഇത് സംബന്ധിച്ച്? അല്ല, ഇപ്പോൾ ആ ബസ്സിൻ്റെ ഉൾഭാഗം സർക്കാർ തന്നെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും തന്നെ അത് അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ കാണിക്കുകയും മാധ്യമങ്ങളെ ഇതിൻ്റെ ആഡംബരം നേരിട്ട് ബോധ്യപ്പെടാൻ ക്ഷണിക്കുകയൊക്കെ ചെയ്തു. സത്യത്തിലെ ആഡംബര ബസ് വിവാദം വളരെ അനാവശ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. സർക്കാരിന് അതുകൊണ്ട് ഒരു ഗുണം കിട്ടി. കാരണം കറങ്ങുന്ന കസേരയുണ്ട്, ഒരു ക്യാബിൻ ഉണ്ടെന്നൊക്കെ അങ്ങനെ പലത് തെറ്റായ പല വിവരങ്ങളും മാധ്യമങ്ങളിൽ വന്നു. ആലീസിന്റെ അത്ഭുത ലോകം പോലുള്ള ഒരു ബസ്സാണ്. അതെ, തെറ്റായ പല കാര്യങ്ങളും വന്നു. ഇന്ന് ഇപ്പോൾ എന്താണ്, ഹൈഡ്രോളിക് ലിഫ്റ്റ് ഉണ്ട്. അപ്പം മുഖ്യമന്ത്രി ആ പടിയിൽ ചവിട്ടി കഴിഞ്ഞാൽ പൊങ്ങി അങ്ങ് പോകും. അതിനൊക്കെ ഇപ്പോൾ നോക്കൂ, നമ്മളിപ്പോൾ തീരെ ബസ്സേ കാണാത്ത ആളുകളെ പോലെ പെരുമാറുന്നത് ശരിയല്ല. അത് അനാവശ്യമായി ഉണ്ടായ ഒരു വിവാദമാണ്. ഇപ്പോൾ ഇതുപോലൊരു പരിപാടി നടക്കുന്നു. 20 മന്ത്രിമാർക്ക് സഞ്ചരിക്കാൻ വേണ്ടി ഒരുമിച്ച് സഞ്ചരിക്കാനും മന്ത്രിസഭയാണല്ലോ, മന്ത്രിസഭ തീരുമാനം എടുക്കേണ്ട വേദിയും കൂടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ 1 കോടിയുടെ ഒരു ബസ് എന്ന് പറയുന്നത് അത്ര വലിയ വിവാദമാക്കേണ്ട ഒരു കാര്യമായിരുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു വിവാദം അഡ്വാൻറ്റേജ് സർക്കാരിന് ഉണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്. ചില മാധ്യമങ്ങളിലും ചില ഓൺലൈൻ മീഡിയയിലൊക്കെ ചില വാർത്തകൾ വന്നിരുന്നു സ്വാഭാവികമായിട്ടും. അത് സ്വാഭാവികമായിട്ടും കിട്ടുന്ന സോഴ്സുകളെ ഉദ്ധരിച്ചൊക്കെ വരില്ല. കാര്യം ഈ ബസ്സാരും കണ്ടിട്ടില്ലല്ലോ. അതായത് മുഖ്യമന്ത്രി തന്നെ അതിന്റെ ഉദ്ഘാടന വേദിയിൽ അദ്ദേഹം സംസാരിച്ചപ്പോ പറഞ്ഞത് മാധ്യമങ്ങൾ വരൂ, കയറി നോക്കൂ, ഞങ്ങൾ ഇതിലകത്ത് കയറിയിട്ട് വലിയ ആർഭാടമൊന്നും കണ്ടില്ല, ഇനി നിങ്ങൾ വന്നോ കാണുമ്പം അതുണ്ടോ എന്ന് നോക്കൂ എന്നൊരു ലൈനിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഇത് ഈ വണ്ടിയുടെ ആർഭാടം അതിനുള്ളിലെ സൗകര്യങ്ങളോ ഒന്നുമല്ല, അതിന് ചെലവാക്കിയ തുക എന്ന് പറയുന്നതാണ് നമ്മൾക്ക് സാധാരണഗതിയിൽ കേട്ടിട്ടില്ല. ആ തുക സമയം എന്നത് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന ആ 1 കോടി രൂപ വെച്ച് അത് മോഡിഫൈ ചെയ്യുമ്പോൾ അതിനുള്ളിൽ ഈ പറയുന്ന ഒരു രാജകൊട്ടാരം തന്നെ ആളുകൾ സങ്കല്പിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് ആ തുകയിലാണ് ആ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും പക്ഷേ വസ്തുതാവിരുദ്ധമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക, അതിൻ്റെ പേരിൽ എന്തായാലും നവകേരള സദസ് ഒരു പുതുമയാണ് എന്തായാലും അല്ലേ. എല്ലാം കൊണ്ടും ബസ് യാത്ര കൊണ്ടും ഇതുപോലുള്ള പ്രതികരണം, എനിക്ക് പലരും പറഞ്ഞല്ലോ ക്യാബിനറ്റ് ബസ് ലോകത്തിൽ ആദ്യമായാണ് മ്യൂസിയത്തിൽ വെക്കാം. മലയാളത്തിൽ നിന്ദാസ്തുതി വ്യാജസ്തുതി എന്ന് പറയുന്ന അലങ്കാരം ഒക്കെ പറയുന്നത് പോലെ യഥാർത്ഥത്തിൽ ഈ മ്യൂസിയത്തിൽ വെച്ചാൽ പൈസ ഉണ്ടാക്കാന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ അത് വ്യാജസ്തുതി.